നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള ചുവപ്പ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു ചെറിയ ബെല്ല് വരും. ആ ബെല്ല് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. ഹായ്, വെൽക്കം ടു ലേസി കിച്ചൺ. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ട് ഒരു ലഞ്ച് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മട്ടരി കൊണ്ടാണ് ചോറ് വെക്കാറ്. അത് റൈസ് കുക്കറിലാണ് വെക്കുന്നതും. അപ്പോൾ വെള്ളം തിളച്ചിട്ട് അരിയിട്ട് ഞാൻ റൈസ് കുക്കറിൽ എടുത്തു വെക്കും. എന്നിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് അത് ചോറ് ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, സിമ്പിളായിട്ടൊരു ലഞ്ച് റെസിപ്പിയാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തോരൻ, കാബേജ് തോരൻ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പാന് സ്റ്റൗവിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാടൻ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ട് വരട്ടെ. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടാൻ തുടങ്ങി. അപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കുകയാണ്. കാബേജ് എപ്പോഴും ഞാൻ അരിയുന്നതിൻ്റെ മുന്നെയാണ് കേട്ടോ വാഷ് ചെയ്തെടുക്കാറ്. അതല്ലെങ്കിൽ നിറച്ച് വെള്ളമായിരിക്കും. അപ്പോൾ കൂടെ തന്നെ ഞാൻ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ കാബേജ് എപ്പോഴും എനിക്ക് നീളത്തിൽ കട്ടിയില്ലാണ്ട് അരിയാനാണ് ഇഷ്ടം. അതാകുമ്പോൾ കുറച്ചൊരു ഭംഗിയാണ് കാണാൻ. നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്തിട്ട് നമുക്ക് വേവിക്കാൻ അടച്ചു വെക്കാം. അപ്പോൾ ഇതൊരു സൈഡിലാവുമ്പോൾ മറ്റേ സൈഡിൽ നമുക്ക് കുക്കറിൽ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൊരക്ക എന്താ നിങ്ങളുടെ നാട്ടിൽ പറയാമെന്നറിയില്ല, ഞങ്ങൾ ചിരങ്ങ എന്നാണ് പറയാറ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്തുടയുന്നത് വരെ നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. ഒരു 2 വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കാബേജിൻ്റെ കാര്യം മറക്കണ്ട. അത് ഇടയ്ക്ക് തുറന്ന് നോക്കുക, ഇളക്കി കൊടുക്കുക ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ തേങ്ങ, അതുപോലെ പച്ചമുളക്. എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ തേങ്ങാപ്പൂളാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് ചതക്കിയെടുക്കുക. അധികം പേസ്റ്റ് ആണ്ട, ചതക്കിയാൽ മതി. ഇനി ഇത് ഈ കാബേജിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ ചതക്കിയപ്പോൾ അത് കാണിക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന തോരനാണെന്നറിയാം, എന്നാലും ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന്, ഈ കാബേജിൽ തേങ്ങയുടെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കാബേജ് തോരൻ റെഡിയായി. അപ്പോൾ എനിക്ക് മത്തിമീനാണ് കിട്ടിയത് കേട്ടോ, ചാള. അപ്പോൾ അത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, ഇത്ര ഇട്ടിട്ട് ഞാനൊന്ന് ലെമൺ ജ്യൂസ് ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാബേജ് ഒന്ന് 2 മിനിറ്റിന് ശേഷം തുറന്ന് ഇളക്കി കൊടുത്തു. റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിയിലേക്ക് കുറച്ച് തേങ്ങ അരക്കണം. അപ്പോൾ നേരത്തെ തേങ്ങ അരച്ച് വെച്ച് ആ ജാറ് തന്നെ മതി. അതിലേക്ക് കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 2-3 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക് കറിക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. ഞാൻ കുട്ടികളുണ്ടായതുകൊണ്ട് അധികം എരിവ് ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അധികം എരില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഒതുക്കിയെടുക്കുക. ഒന്ന് തേങ്ങാപ്പൂളാണല്ലോ, അപ്പോൾ ഒന്ന് ചതക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി നന്നായിട്ട് പേസ്റ്റ് ആക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരക്കണം, അല്ലെങ്കിൽ കറിയിൽ ഇങ്ങനെ തേങ്ങ വേറിട്ട് കിടക്കും. ഇനി ഇതിലേക്ക് ഒരു 3-4 ഇല കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് കറക്കിയെടുക്കുക, അത് മതിയേ. അപ്പോൾ നമുക്ക് ഈ സമയം കൊണ്ട് മീൻ പൊരിക്കാൻ വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി
മീനുകളൊക്കെ ഇട്ടുകൊടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ ക്യാബേജ് റെഡിയായപ്പോൾ ആ സ്റ്റവ് നമുക്ക് ഫ്രീ ആണല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ കറി അപ്പുറത്ത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ സൈഡിൽ മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. അപ്പോൾ പെട്ടെന്ന് ഒക്കെ റെഡി ആയിക്കോളും. അപ്പോൾ എന്തായാലും മീൻ 2 ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ മീനൊക്കെ ഫ്രൈ ആവുന്ന ആ സമയം കൊണ്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചുവല്ലോ. അപ്പോൾ ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ തുറന്ന് വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരിത്തിരി ഒന്ന് ഉടക്കട്ടെ, നന്നായിട്ട് ഉടക്കല്ല. കാരണം എന്നാൽ കറി ഒരു കുറുകി കിടക്കുള്ളൂ, അതല്ലെങ്കിൽ ഇങ്ങനെ വെള്ളമായി കിടക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്തിട്ട് ഒന്ന് തീ കത്തിച്ച് ഒന്ന് തിളക്കുക. അപ്പം അരപ്പ് ചേർത്തിട്ട് മിക്സി കഴുകിയ ഒരു ഇത്തിരി വെള്ളവും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് ഇല്ലെങ്കിൽ കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് തിളക്കാൻ വെക്കാം, തിളച്ച് വരട്ടെ. ഇനി നമുക്ക് കറി ഒന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് കടുക് തന്നെ കേട്ടോ ചേർന്ന്, ചെറിയ ഉള്ളി വേണ്ടേ, കടുക് മതി കേട്ടോ. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. 2 വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കറി കണ്ടില്ലേ, മഞ്ഞ കളറല്ല, ഒരു ചെറിയൊരു പച്ച കളറിലാണ് ഈ കറി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും കറി റെഡിയായി. നല്ല അടിപൊളി കറിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചോറ് റെഡിയായി. ചോറും മീൻ ഫ്രൈ ആക്കിയതും അതുപോലെ നമ്മുടെ ചിരങ്ങ തേങ്ങ അരച്ച വെള്ളക്കറി അതും കാബേജ് തോരനുമാണ്. പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറി, ഒരു ലഞ്ചാണ്. ചിലർക്ക് അതിലും കുറഞ്ഞ സമയം കൊണ്ട് വരെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പി. അപ്പോൾ സമയം കിട്ടാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പി. എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങ അച്ചാറും കൂടെ ആയാൽ അടിപൊളിയായി. വേണമെങ്കിൽ ഒരു പപ്പടം പൊരിച്ചും കൂടി ആണെങ്കിൽ ഉഷാറായി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും